രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ആദ്യമായി പങ്കെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ആദ്യ ഫെസ്റ്റിവലിൽ തന്നെ തന്റെ പാൻ ഇന്ത്യൻ സ്റ്റോറി എന്ന ചിത്രം പ്രദർശിപ്പിക്കാനായി. വിദേശ ചിത്രങ്ങൾ കൂടുതൽ കാണാൻ ശ്രമിക്കുമെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. IFFK പ്രദർശന നഗരിയിൽ നിന്ന് ബിനിൽ ലീല സാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ചലച്ചിത്രമേളയുടെ മൂന്നാം ദിവസമാണ്. ലോക സിനിമകൾ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒപ്പമുള്ളത് നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണനാണ്. വിഷ്ണു, നമസ്കാരം. നമസ്കാരം. ഞാൻ തുടക്കം മുതലുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ മേള? അടിപൊളി. ഇത്തവണത്തെ മേള എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് മേളയ്ക്ക് വരുന്നത്. അപ്പോൾ ഗംഭീരമാണ്. ഈ ഒരു ആംബിയൻസ് കൊടുത്ത വൈബും ഒക്കെ ഒരു രക്ഷയില്ല. അടിപൊളി. സിനിമകളൊക്കെ കണ്ടു? ആ സിനിമകൾ കണ്ടു, വിദേശ ചിത്രങ്ങൾ കണ്ടു. പിന്നെ എൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, പാൻ ഇന്ത്യൻ സ്റ്റോറി. ഇന്നലെ സ്ക്രീൻ ചെയ്തു. നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഇനി 17-നും 19-നും ഉണ്ട്. അതെല്ലാവരും കാണുക. ഈ മുൻ വർഷങ്ങളിലൊക്കെ വരാതിരുന്നതിൽ ഒരു കുറ്റബോധം ഇപ്പോൾ തോന്നുന്നുണ്ടോ? കുറ്റബോധമൊന്നുമില്ല, നമ്മളെല്ലാ വർഷവും ആഗ്രഹിക്കണതാണ്. പക്ഷെ ഇപ്പോഴാണ് സാധിച്ചത്. പക്ഷെ ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് ഗസ്റ്റ് പാസ് കിട്ടി എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം നമ്മുടെ ഒരു പടം ഇവിടെ ഉണ്ടെന്നുള്ളത് സന്തോഷമുള്ള കാര്യം. ഈ പ്രത്യേകിച്ച് വലിയ മാറ്റം സിനിമാ മേഖലയിലുണ്ട്. ലോകത്താകമാനം സ്ത്രീപക്ഷ സിനിമകളൊക്കെ വരുന്നുണ്ട്. അതിന് സർക്കാർ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അതോടൊപ്പം ഇവിടെ പ്രദർശിപ്പിക്കുമ്പോൾ കൊടുക്കുന്നു. എങ്ങനെ തോന്നുന്നു അതിനൊക്കെ? തീർച്ചയായിട്ടും അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. മീൻസ് നമ്മളൊക്കെ അതിൻ്റെ പാർട്ടാവുക എന്ന് പറയുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് സീനിയർ നടിമാരെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ട് ഇന്ന്. പഴയ 80s വരെയുള്ള ആക്ട്രസസിനെയൊക്കെ ഇന്ന് നിശാഗന്ധിയിൽ ആദരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാ പുതിയ സിനിമകളൊക്കെ ഏതാണ്? 2-3 സിനിമ ഇറങ്ങാനുണ്ട്. ഇപ്പോൾ ഫുള്ള് പാൻ ഇന്ത്യ സ്റ്റോറിയിലാണ്. സന്തോഷം. താങ്ക് യു. വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചത്. മേളയിൽ എല്ലാ ദിവസവും ഉണ്ടാവുമല്ലോ അല്ലേ? കഴിയും വരെ ഉണ്ടാവും, കഴിയുന്നത് വരെ ഉണ്ടാവുമെന്നാണ് വിഷ്ണു പറയുന്നത്. രതീഷ് കട്ടേലക്കൊപ്പം ബിനിൽ ലീല സാബു, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.